ഹലോ ഹായ്, വെൽക്കം ബാക്ക് ടു ട്രാവൽ ആൻഡ് ജോയ്. നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ അടുത്ത് മണിപ്പാറ എന്നുള്ളൊരു സ്ഥലത്താണ്. കുറച്ചിങ്ങ് അകത്തേക്ക് വന്നിട്ടാണ് ഈ സ്ഥലം. സോ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എന്താണ് ഇവിടുത്തെ വ്യൂസ്, എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, മേജർ അട്രാക്ഷൻസ് എന്താണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം. സോ എനിവേ ലെറ്റ്സ് വാക്ക് ത്രൂ ദാറ്റ്. വണ്ടി നിർത്തി കുറച്ചിങ്ങ് നടക്കണം. അതുമാതിരി വഴിയും ഉള്ളിലൂടെ വന്നിട്ടാണ് ഉള്ളത്. സോ ലെറ്റ് മീ സീ വാട്ട്സ് ദർ. സോ നമ്മളിപ്പോൾ ഉള്ളതാണ് മണിപ്പാറ. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് ആ മണിപ്പാറ എന്നാണ് പറയുന്നത്. അതായത് ഇതുവഴി തന്നെ കയറി പോകണം. നമുക്ക് ഈ വെള്ളച്ചാട്ടം കണ്ടില്ല, ഇതുവഴി വെള്ളം വരുന്ന വഴി തന്നെ കയറി മേലെ പോയി അതിന് മേലെയാണത്ര ഈ മണിപ്പാറ ഉള്ളത്. ആദ്യമേ കൊട്ടിക്കഴിഞ്ഞാൽ മണി കൊട്ടണമായിട്ട് ശബ്ദം വരും എന്നാണ് പറയുന്നത്. നമുക്ക് പോയി നോക്കാം. ഇതുവഴി കയറി ഇതേ അത്രയും മേലെ കയറി പോകണം. എന്നാലും നമുക്ക് പോയി നോക്കാം. സോ പകുതി കയറിയുള്ളൂ, കിതയ്ക്കുന്നുണ്ട്. ഇനിയും കയറാനുണ്ട്. കുറച്ച് റിസ്ക്കിയാണ് കയറൽ. കാരണം മഴ പെയ്ത് കിടക്കണമായിട്ട് നല്ല സ്ലിപ്പറിയാണ്. പോരാത്തതിന് നല്ല മുള്ളുള്ള ചെടികളുണ്ട്. അപ്പോൾ ചെരുപ്പിടാത്തതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചവിട്ടാൻ. ഇത് ഇവരാണ് നമുക്ക് വഴി കാണിച്ചു തന്നത്. അവരോടൊന്ന് ചോദിക്കാം, ചേട്ടാ ഇതുവഴി മേലേക്കല്ലേ? ഇതുവഴിയാണ് കയറേണ്ടതെന്നാണ് പറയുന്നത്. നമുക്ക് കയറി നോക്കാം. ഒരു പൈപ്പ് പോയതൊക്കെ കാണാനുണ്ട്. എന്താ സംഭവം നോക്കട്ടെ. നമ്മളിതേ ഇത്രയും താഴ്ചയിൽ നിന്നാണ് കയറി വന്നിട്ടുള്ളത്. ണ്ട് ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ വിവരറിയും. അത്രയും വഴുക്കലുണ്ട്. എല്ലാ കല്ലും നോക്കി ചവിട്ടിക്കോളൂ. ഈ ഒരു ചെറിയ ഗുഹ പോലത്തെ ഒരു വഴി കാണുന്നുണ്ട്. ഇതുവഴി വേണം പോകാനെന്നാണ് പറയുന്നത്.
അതെ, ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇത്രയും താഴ്ചയിൽ നിന്നാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് കയറി വന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ല, അതെ കൂടെ കുറച്ച് കമ്പനികളുണ്ട്. ഇവരാണ് നമ്മളെ കമ്പാനിയൻസ്. ഇന്ന് ഇവിടുന്ന് വീണ് കിട്ടിയതാ. ഈ കൊച്ചു ഗുഹൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് പോവാൻ. അടിപൊളി. വാവ്, നല്ല നൈസ് ആംബിയൻസ് ആണ്. നല്ല ചളിയുണ്ട്. പുറത്തെത്തി. അയ്യോ, ഇതിൻ്റെ ഉള്ളിലൂടെയാണോ പോകേണ്ടത്? ഇനി ഒരു ഗുഹൻ്റെ ഉള്ളിലൂടെയാണ് പറഞ്ഞത്. ഇത്രയും ചെറിയൊരു ഗുഹൻ്റെ ഉള്ളിലൂടെ പോകേണ്ടതെന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എവിടെ? ഇവിടെ ഒരു വഴി കൊണ്ടുണ്ടോ? ഓക്കെ, അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നത് ചിലപ്പോൾ വൻ റിസ്ക് ആയിരിക്കും. നമ്മൾ അവിടെ എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു വഴി കാണും. എന്ത് വഴി പോയി നോക്കാം. ഇതും വഴിയല്ല. ഉള്ളിലൂടെ തന്നെ പോകേണ്ടി വരുന്ന തോന്നുന്നു. നമ്മൾ ഇതേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഡെഡ് എൻഡ് പോലെ കാണുന്നത്. ഏകദേശം എൻഡായി വഴി. ഞാൻ പോണില്ല. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ ഇതേ കഷ്ടപ്പെട്ട് നുഴഞ്ഞു കയറുന്നുണ്ട്. അപ്പുറത്ത് എത്തുമോ നോക്കാം. വഴിയുണ്ടോ? ഓ ദേ വരുന്ന്. അപ്പോൾ വഴിയുണ്ടെന്നാ പറയുന്നത്. നുഴഞ്ഞു കയറി നോക്കാം. ആഹാ, ഓക്കെ, ഞാനുണ്ട്. കിട്ടുന്ന വഴി കൂടെ ഒക്കെ കയറി പൊക്കോളൂ. അതെ, എന്നാ പിടിയുന്ന ഒരു മിനിറ്റ്. ഗുഹേന്ന് പുറത്തൊന്നുമില്ലേ? നമ്മളിപ്പോൾ ആക്ച്വലി താഴെ പോകേണ്ടതായിരുന്നു. ഇത് ഇവിടെ ഒരു ബോട്ടിൽ കണ്ടോ, ഒരു ബിയർ ബോട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അത് ചവിട്ടി സ്ലിപ്പായി. ഞാനിത് ഈ ഗ്യാപ്പിലേക്കാണ് പോയത്. ഭാഗ്യത്തിന് കൂടെ ഉള്ളവർ പിടിച്ചോണ്ട് കിട്ടി. ലൈറ്റായിട്ടൊരു പണിയും കിട്ടിയിട്ടുണ്ട്. എനിവേ, അത്രയും സൂക്ഷിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇനി ഞാൻ വീഡിയോ നിർത്തുകയാണ്. ബാക്കി നമുക്ക് അപ്പുറത്ത് അറ്റത്തെത്തിയിട്ട് ചെയ്യാം. കാരണം റിസ്ക് ആണ് ഇവിടുന്ന് ഇനി വീഡിയോ എടുത്ത് പോക്ക്. അങ്ങനെ നമ്മൾ മേലെത്തി. സോ നമ്മളിപ്പോൾ മേലെത്തിയിട്ടുണ്ട്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം. ഈ വഴിയൊക്കെ തിരിച്ച് പോണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അടുത്ത ടെൻഷൻ. ഓ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്ന് ചാടി നോക്കുന്നോ താഴേക്ക്? ഇതന്നെ. ഇവിടെ ഒരാൾ ചാടുന്നുണ്ട് വെള്ളത്തിലേക്ക്. അങ്ങനെ നമ്മൾ മണിപ്പാറയുടെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അവിടെ നിന്നുള്ള വ്യൂ. എൻ്റെ സൗണ്ട് നേരത്തെ വീലോക്കിൽ പറഞ്ഞ പറ്റുന്ന തീരെ കേൾക്കില്ലായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലേ, വെള്ളത്തിൻ്റെ ശബ്ദം അതാണ് എന്നെക്കാളും കൂടുതൽ. എനിവേ, നമുക്ക് കാണാം. അപ്പം മണിപ്പാറയുടെ ഏറ്റവും ടോപ്പിലാണുള്ളത്.
ഇവിടെയാണ് ആ കല്ലുകൊണ്ട് കൊട്ടിയ മണിയുടെ ശബ്ദം വരുന്ന പാറയുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ മണിപ്പാറ എന്നുള്ള പേര് വന്നിട്ടുള്ളത് തന്നെ. അത് കാണാനാണ് നമ്മൾ ആക്ച്വലി ഇത്രയും ഹൈറ്റിലേക്ക് കയറി വന്നിട്ടുള്ളത്. സോ നമുക്കതൊന്ന് കാണാം. സോ ശ്രദ്ധിച്ച് കേൾക്കണേ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ശബ്ദം? ഇതാണ് മണിപ്പാറ. ഇത് കാണാനാണ് നമ്മൾ ശരിക്കും വന്നത്. സത്യം പറഞ്ഞ കയറാനായിരുന്നു സുഖം, ഇറങ്ങുമ്പോഴാണ് കഷ്ടപ്പാട് അറിയുന്നത്. കയറാൻ വളരെ സിമ്പിളായിരുന്നു എന്നാണ് തോന്നുന്നത്. ഇറങ്ങുമ്പോൾ വലിയ പാടാണ് ഇത് തിരിച്ചിറങ്ങാൻ. കേട്ടില്ലേ? നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഗാങ്സ്. ഇതിപ്പോൾ ഇവിടുന്ന് കിട്ടിയ ടീംസാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കയറിയത്. ഒരുത്തന്നെ അവിടെ ക്ഷീണം തീർക്കേ, നീരാട്ടിലാണ്. ഇതേ അവിടെ മിച്ചൂട്ടി എൻജോയ് ചെയ്യുന്നുണ്ടാ? സൂം ചെയ്യട്ടെ. ഇവിടെ ഒരാൾ വെള്ളത്തിൽ ഇറങ്ങി കളിയാ. ഇവിടെ വരുന്നവരോട് കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ പ്ലാസ്റ്റിക് കവറുകളും മദ്യക്കുപ്പികളും മറ്റു മാലിന്യങ്ങളും ഇടരുത്. കാരണം ഞങ്ങൾ തന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് കാലി ബോട്ടിലുകളും മറ്റും കിടക്കുന്നത് കണ്ടു. ഈവൻ ഞാൻ അതിലൊരു ബോട്ടിൽ ചവിട്ടി വീഴാൻ വരെ പോയി. ഒരുപാട് കുപ്പികൾ പൊട്ടി, കുപ്പിച്ചില്ലുകൾ കിടപ്പുണ്ട്. ഈ ഇത്രയും നേരമായിട്ടുള്ള പാറകളുടെ ഇടയിലൂടെയാണ് നമ്മൾ നടന്നു കയറുന്നത്. അവിടെ ഇത്രയും കുപ്പികൾ പൊട്ടിയിട്ട് ഒരുപാട് കുപ്പിച്ചില്ലുകളാണ് കിടക്കുന്നത്. അപ്പോൾ ചെരുപ്പിട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ പാറ സ്ലിപ്പാവുന്നത് കൊണ്ട്. അപ്പോൾ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് വേണം നമുക്കിതിൻ്റെ മേലേക്ക് കയറാൻ. പക്ഷേ കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് മദ്യക്കുപ്പികൾ പൊട്ടി കിടക്കുന്നത്. സോ ദയവ് ചെയ്ത് നിങ്ങൾ കുപ്പികളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഒന്നും ഇവിടെ ഉപേക്ഷിക്കരുതെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ മണിപ്പാറ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് മണിപ്പാറ. അപ്പോൾ ഞങ്ങൾ മണിപ്പാറയിൽ നിന്ന് സൈൻ ഓഫ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീലോഗിൽ കാണാം ഇനി നമുക്ക്. So thank you for watching. Please like and subscribe for more videos. So TravelNjoy signing off from Manipara. Thank you.